घान्वितांश्च हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तु ते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये जय श्रीकृष्णा चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्णा। ഹരേ കൃഷ്ണ. നമസ്കാരം. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് 5-ാമത്തെ ദിവസത്തിലാണ്. 5-ാം അധ്യായമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. വെൽക്കം ടു വൺ ആൻഡ് ഓൾ. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത് കർമ്മം എങ്ങനെ സന്യാസമായിട്ട് ചെയ്യാം, അല്ലെ? കർമ്മഫലങ്ങളെയൊക്കെ ത്യജിച്ച് ഞാനാണ് കർമ്മം ചെയ്യുന്ന ഭാവമില്ലാതെ കർമ്മം ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു, അല്ലെ? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ പ്രാധാന്യം എത്രയ്ക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി, അല്ലെ? ശാസ്ത്രങ്ങളെയോ അതല്ലെങ്കിൽ ഭഗവാനെയോ ഒക്കെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്നവന് നാശമാണ് ഫലം എന്ന് കണ്ടു. കർമ്മഫലങ്ങളെ ത്യജിച്ച് ഭക്തിയുത സേവന നിരതനായ ആള് ആധ്യാത്മിക ജ്ഞാനത്താല് സംശയങ്ങളെല്ലാം നീങ്ങി പരമാത്മാവിലേക്ക് യാത്ര ചെയ്യാം. യോഗ്യത കിട്ടും, അല്ലെ? ടിക്കറ്റ് കിട്ടും ഭഗവത് ധാമത്തിലേക്ക് പോകാന്, അല്ലെ? കൃഷ്ണലോകത്തിലേക്കുള്ള ടിക്കറ്റ് എവിടുന്ന കിട്ടുക, അല്ലെ? അതിന് നമ്മൾക്ക് പരിശ്രമം വേണം. അപ്പോ സംശയങ്ങളെയൊക്കെ ഈ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്തിട്ട്, അല്ലെ? ജ്ഞാനോദയം ഉണ്ടാവണം. നമുക്ക് എല്ലാ സംശയങ്ങളും നീങ്ങണം. അതിനെന്താ ചെയ്യാ? ജ്ഞാനസമ്പാദനം, അല്ലെ? അപ്പോ നമ്മള് വൈദിക സാഹിത്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കണം. അങ്ങനെ നമ്മൾ ജ്ഞാനം ആർജിക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം. അങ്ങനെ നമ്മള് അജ്ഞാനം എന്നുള്ള അന്ധകാരത്തിൽ നിന്നൊക്കെ മാറണം. ഹരേ കൃഷ്ണ. തത്വദർശിയായിട്ടുള്ള ഒരു ഗുരുവിന് മാത്രമാണ് നമ്മളെ ഉയർത്താൻ സാധിക്കുള്ളൂ. ജന്മജന്മാന്തരങ്ങളായിട്ട് ആർജിച്ച പാപപുണ്യങ്ങൾ ഫലമായിട്ടുള്ള ആ കർമ്മ ഫലങ്ങള്, അല്ലെ? അതിൽ നിന്നൊക്കെ മുക്തി ലഭിക്കാൻ ഗുരുവാണ് നമുക്ക് വഴി കാട്ടി തരിക, പറഞ്ഞു തരിക. അങ്ങനെ ഈ അധ്യായം എന്താണ്? കർമ്മ സന്യാസ യോഗം എന്നാണ്. അപ്പൊ അതില് കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ, 29 ശ്ലോകങ്ങളേ ഉള്ളൂ. അപ്പോ ഭഗവാൻ എങ്ങനെ സേവനം ചെയ്യാം, ജ്ഞാനം ലഭിച്ച വ്യക്തി എങ്ങനെ പെരുമാറണം എന്നൊക്കെ പറയുന്നു. കർമ്മയോഗമാണോ സന്യാസമാണോ നല്ലത് എന്നൊക്കെ അർജുനൻ വീണ്ടും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ മഹത്വം ഉണ്ടല്ലോ, ഭഗവാന്റെ മഹിമ അല്ലെങ്കിൽ ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, ആ ഭഗവാന്റെ സ്റ്റാറ്റസ് ശരിയായിട്ട് സമ്പൂർണമായിട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് യഥാർത്ഥ ശാന്തി ലഭിക്കുന്നുള്ളൂ എന്നൊക്കെ നമ്മൾക്ക് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. 5-ാം അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം എന്നാണ് ശ്രീല പ്രഭുപാദ് കർമ്മയോഗം, കർമ്മസന്യാസയോഗം എന്നൊക്കെ പറയും. അതിലേക്ക് പോകുമ്പോൾ 1-ാമത്തെ ശ്ലോകം അർജുനൻ തന്നെയാണ് സംശയം ചോദിക്കുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തിപുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? 2 ടൈപ്പ് ആയിട്ടാ പറയണത്, അല്ലെ? കർമ്മത്തിനെയും സന്യാസത്തിനെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ല എന്ന് അർജുനന് തോന്നുകയാണ്. അപ്പൊ പൂർണ്ണജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം നൈഷ്കർമ്മ്യത്തിന് തുല്യം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയണത് എന്താ? ചോദിക്കുകയാണ് അർജുനൻ, കർമ്മം
ഉപേക്ഷിക്കണം എന്ന് അങ്ങ് എന്നോട് ഒരിക്കല് ആവശ്യപ്പെട്ടു. പിന്നെ പറയണു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുക, അതായത് ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് എല്ലാ കർമ്മവും നിങ്ങൾ അനുഷ്ഠിക്കണം എന്നും പറയുന്നു ഇതില്. അപ്പൊ കർമ്മസന്യാസം, കർമ്മം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മസന്യാസമാണോ കർമ്മം അനുഷ്ഠിക്കലാണോ, ഏതാണ് ഇപ്പൊ ഇതില് വെച്ച് ശ്രേയസ്കരമായത് എന്നെനിക്ക് ദയവായിട്ട് പറഞ്ഞു തരണം എന്ന് അർജുനൻ പറയാണ്. ഇപ്പോ ഇസ്കോൺ ഡിവോട്ടീസിനെ പോലെ ഭാഗ്യവാന്മാരാരും ഇല്ല അല്ലെ. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പാടണു, നൃത്തം ചെയ്യണു, ജ്ഞാനമാർജിക്കണു, പ്രസാദമായിട്ട് ഭക്ഷിക്കണു അല്ലെ, ഭക്തരുമായിട്ടുള്ള സത്സംഗമുണ്ട് അല്ലെ, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, അതുപോലെ എൻജോയ്മെന്റ് ഉണ്ട്. ഇതാണ് കർമ്മമാർഗം, കർമ്മയോഗ മാർഗം. ഇതിൽ പതനമുണ്ടാവില്ല ഒരിക്കലും. അപ്പൊ ഇവിടെ ഈ ബാഹ്യമായിട്ട് വേഷവിധാനം കൊണ്ടൊന്നും ഒരാള് സന്യാസി ആവില്ല. ഇവിടെ മിഥ്യാചാരന്മാരുണ്ട് അല്ലെ, അവര് പൂർണ്ണമായിട്ട് ഭൗതികതയൊന്നും ഒഴിവാക്കാൻ അവരെ കൊണ്ടാവില്ല. പക്ഷെ പറയും ഞാൻ സന്യാസിയാണ് എന്ന് അല്ലെ, സിഗരറ്റ് ഒക്കെ വലിച്ച് അല്ലെ നടക്കണു. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ മറുപടി പറയാണ് രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഭഗവാൻ പറഞ്ഞു, നീ കർമ്മസന്യാസം, അതായത് കർമ്മപരിത്യാഗം, അത് നല്ലത് തന്നെയാണ്. പിന്നെയോ ഭക്തിയുതമായ കർമ്മം, ഭക്തിയോട് കൂടിയിട്ട് എല്ലാ സ്വധർമ്മം ചെയ്യല്, അതും മുക്തിക്ക് നല്ലതാണ്. രണ്ടും നല്ലതാണ്. എന്നാലും അതിലും വെച്ച് ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത്. അപ്പൊ ഏറ്റവും ഉത്തമമായ മാർഗം ഏതാണ്? ഭക്തിയുത സേവന കർമ്മം തന്നെയാണ് ഉത്തമമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. ഭക്തിയുത സേവനം ഉത്തമമാണ്. ഇപ്പോ ഇവിടെ ഹിമാലയത്തിൽ പോയിട്ട് സന്യസിക്കുക അതൊന്നുമല്ല ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഭഗവാൻ ഈ ഇവിടെ ഉപദേശിക്കുന്നത്, ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത് ഒരു ക്ഷത്രിയ ഗൃഹസ്ഥനോടാണ് അല്ലെ. അപ്പൊ ഈ ജീവിതമാകുന്ന യുദ്ധഭൂമിയിൽ ഉഴലുന്ന നമ്മള് എങ്ങനെയാണ് സ്വന്തം കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒരു കഥയാണ്. ഇപ്പോ ശ്രീകൃഷ്ണ പുത്രന്മാര് പ്രദ്യുമ്നൻ, സാമ്പൻ അങ്ങനെയൊക്കെ ഉള്ളവര് അവിടെ ഉപവനത്തിൽ കളിച്ചുകൊണ്ടിരുന്ന വേളയില് അവരുടെ പന്ത് ബോള് അവരുടെ ഒരു കിണറ്റിൽ വീണു. അപ്പോൾ അവര് നോക്കുമ്പോ ആ കിണറ്റിലൊരു വലിയ സൈസിലുള്ള ഒരു ഓന്ത് കിടക്കുന്നു. ഇതുവരെ അത്ര വലിപ്പമുള്ളത് കണ്ടിട്ടില്ല അവര്. അതിനെ കരയ്ക്ക് കയറ്റാൻ നോക്കി, സാധിക്കണില്ല. പിന്നെ കൃഷ്ണനോട് പറഞ്ഞു. കൃഷ്ണൻ വന്നു, ഒരു ലീലയാ അതിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഭഗവാൻ അറിയാത്തതല്ല അല്ലെ, എന്നാലും ചോദിച്ചു, അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാന് നൃഗൻ എന്നു പേരുള്ള രാജാവായിരുന്നു. പിന്നെ എന്താണ് അങ്ങക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഞാനിങ്ങനെ ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന രാജാവായിരുന്നു. അപ്പൊ അനേകം പശുക്കളെയൊക്കെ എന്താ പറയാ, ഈ കൊമ്പിലൊക്കെ സ്വർണം കൊണ്ട് പതിച്ചിട്ടൊക്കെ സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട് പശുക്കളെ അനവധി ഞാൻ ബ്രാഹ്മണർക്കായിട്ട് ദാനം ചെയ്തു. മഴത്തുള്ളികളുടെ പോലെ എണ്ണ സാധിക്കാത്ത അത്രയ്ക്കും നമ്പറാണ് ദാനധർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തത്. പക്ഷെ ഒരു ദിവസം ഒരു 10 പശുവിനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അയാൾ അത് കൊണ്ടുപോയി പോകുന്ന വഴിയിൽ പോയി കഴിഞ്ഞ് അതിലൊരു പശു വീണ്ടും മടങ്ങി ഈ ഗോശാലയിൽ തന്നെ വന്നു. അതറിയില്ല, ആർക്കും അറിഞ്ഞില്ല. പിറ്റേന്നും ദാനം ചെയ്യുന്ന കൂട്ടത്തില് ഇന്നലെ ദാനം ചെയ്ത പശുവിനെ ഇന്ന് വീണ്ടും മറ്റൊരാൾക്ക് ദാനം ചെയ്തു. അങ്ങനെ ആ ബ്രാഹ്മണൻ അത് കൊണ്ടുപോകുമ്പോൾ ഇന്നലത്തെ ബ്രാഹ്മണൻ വന്നിട്ട് പറഞ്ഞു, ഇത് രാജാവ് ഇന്നലെ എനിക്ക് ദാനം ചെയ്ത പശു, ഇത് എനിക്ക് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വഴക്കാവുകയാണ് ഇവിടെ കാണിക്കണ്ടേ അല്ലെ. ഇപ്പൊ രാജാവ് വന്ന് കൈകൂപ്പി പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ അതിന് പകരം 10 പശുവിനെ എക്സ്ട്രാ തരാം എന്ന് പറയാൻ. അല്ല, എനിക്ക് ഇതന്നെ വേണമെന്ന് വാശി. അങ്ങനെ അവര് ആ പശുവിനെ അവിടെ വിട്ടിട്ട് പോയി. രണ്ടുപേരും കോപിച്ചിട്ട് അവിടെ നിന്ന് പോയി. അതാണ് ഇപ്പൊ ഇത്രയും നന്മകളും പുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്ത രാജാവ് ചെയ്ത ഒരു മോശം പ്രവൃത്തി ഇപ്പൊ ഇതാണ് ഉണ്ടായത്. അത് മനഃപൂർവ്വമായിരുന്നില്ല അല്ലെ.
പക്ഷേ അതിൻ്റെ പാപമാണ് ഈ അനുഭവിച്ചത്. അപ്പോൾ ഏറ്റവും ആദ്യം പാപം അനുഭവിക്കാനുള്ള തീരുമാനം എടുത്തു. അപ്പോൾ ആ പാപഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ഒരു ഓന്തിൻ്റെ ശരീരത്തിൽ വരേണ്ടി വന്നത് എന്ന് പറയാണ്. അങ്ങനെ മോക്ഷം കിട്ടി, ഭഗവാന്റെ ദർശനത്താലെ തന്നെ മോക്ഷം കിട്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയധികം ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആ രാജാവിന് എന്തുകൊണ്ടാ ഈ ഗതി വന്നത്? കാരണം ആ മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടല്ല ചെയ്തത്. ഇവിടെയുള്ള എല്ലാം ഭഗവാന്റേതാണ് അല്ലെ, നമ്മളുടെ ഉടമസ്ഥാവകാശത്തിലുള്ളത് ഒന്നുമില്ല ഇവിടെ. ആ ഒരു മനോഭാവത്തിലല്ല. അതുപോലെ എനിക്ക് പുണ്യഫലം ലഭിക്കണം, എനിക്ക് ഐശ്വര്യലബ്ധി ഉണ്ടാവണം എന്നൊക്കെ കരുതിയിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പ്രയോജനമില്ല അല്ലെ. ഭഗവാന്റെ ഒരു ആയുധമായിട്ട് ഞാനിതാ ഭഗവാനാൽ പറയപ്പെട്ടിട്ട് ഞാൻ ഇത് ചെയ്യുന്നു എന്ന ഭാവനയോടെ ചെയ്തില്ല. അതിനാലാണ് പാപഫലം ഏൽക്കേണ്ടി വന്നത്. അതറിയാനുള്ള ഒരു കഥയാണ്, ശ്രീമദ് ഭാഗവതത്തിലെ കഥയാണ്. 3-ാമത്തെ ശ്ലോകം. ജ്ഞേയസ നിത്യസന്യാസി യോന